നമ്മളുടെ യൂട്യൂബ് ചാനൽ അധികം പേര് കാണുന്നില്ല, അതിന് വ്യൂസും കുറവാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് വ്യൂസ് കുറവെന്ന് അതാണ് ഞാൻ ആദ്യം പറയുന്നത്. നമ്മളുടെ ഇന്ത്യയിൽ ഏകദേശം 230 കോടി യൂട്യൂബ് ചാനൽ നിലവിലുണ്ട്. മലയാളം, ഹിന്ദി, തെലുങ്ക് നിരവധി യൂട്യൂബ് ചാനൽസിലുണ്ട്. അതിൽ എല്ലാത്തിലും ഒരുപോലത്തുള്ള വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ കാണുന്നവർക്ക് ഏത് യൂട്യൂബ് ചാനൽ കാണണം, ഏത് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഡൗട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ മറ്റ് യൂട്യൂബ് ചാനലിൽ നിന്ന് വീഡിയോസ് നോക്കിയിട്ട് അതങ്ങനെ കോപ്പി ചെയ്യാൻ പാടില്ല, കാരണം കോപ്പിറൈറ്റ് കിട്ടും. നമ്മളത് ആ വീഡിയോ കാണാതിന് ശേഷം നമ്മളുടെ മലയാളികളുടെ മറ്റുള്ളവരുടെ വീഡിയോസൊന്നും കാണാതെ ഇംഗ്ലീഷ് ആൾക്കാരുടെ വീഡിയോസ് നിങ്ങൾ കാണുക. നിങ്ങളത് മനസ്സിലാക്കിയത് അതും പിന്നെ നിങ്ങളുടെ ഐഡിയയും പ്രകാരം നിങ്ങൾ അത് ക്രിയേറ്റ് നല്ല കണ്ടിരിക്കാൻ കഴിവുള്ള തമാശപരമായിട്ടും നിങ്ങളുടെ ആ ക്രിയേറ്റീവ്നെസ്സും കൂടി ചേർത്ത് നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്ക് തുടർച്ചയായിട്ട് വീഡിയോ കാണാൻ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് അത് ഒരു സബ്സ്ക്രൈബ് നമുക്ക് ലഭ്യമാണ്. പിന്നെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് കൂട്ടാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ഫേസ്ബുക്ക്. ഫേസ്ബുക്കിൽ ഞങ്ങൾ എല്ലാവർക്കും അക്കൗണ്ട് ഉള്ളതാണ്. ആ ഫേസ്ബുക്കിൽ പോയിട്ട് യൂട്യൂബ് ഗ്രൂപ്പ്സ് കണ്ട് അടിക്കുക. അപ്പോൾ യൂട്യൂബിൻ്റെ കുറേ ഗ്രൂപ്പ്സ് ഉണ്ട്, അതിൽ ഏതെങ്കിലും ഗ്രൂപ്പ്സിൽ നമ്മൾ ജോയിൻ കൊടുക്കുക. അപ്പോൾ അവർ നമ്മളുടെ ഇത് റിക്വസ്റ്റ് അവർ അക്സെപ്റ്റ് ചെയ്യും. അതിന് ശേഷം നമ്മൾ അവരുടെ ഒരു പോസ്റ്റാണ് പെർമനൻ്റ് സബ്സ്ക്രൈബ് കിട്ടുന്നതിന് വേണ്ടി ഇത് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാൻ പറയും, അല്ലേ കമൻറ്റ് ബോക്സിലിടാൻ പറയും. അപ്പോൾ നമ്മളത് എടുത്ത ശേഷം കുറേ പേര് കമൻറ്റ്സ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ്നാ ഒന്ന് വേണ്ടി കമൻസിൻ്റെ ഇടയിൽ എത്ര ടൈമായിട്ട് മുന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ്നാ ഇന്ന് കാണുന്ന അവർക്ക് സബ് ഫോർ സബ് എന്ന് വേണ്ടി അയച്ചത്, ഇങ്ങനെ സബ് ഫോർ സബ്, ഞാൻ സബ് ചെയ്യുക നീയും തിരിച്ച് ചെയ്യണം, അത് അയച്ചു കൊടുക്കുക. അപ്പോൾ അവർ എന്തെങ്കിലും പറ്റില്ലേ പറ്റില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഓക്കെ എന്നൊക്കെ അറിയും. അപ്പോൾ നമ്മൾ ഓക്കെ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ലിങ്ക് അയച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് കൊടുക്കുക. അവർ ചാനൽ അവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അവർ സ്ക്രീൻഷോട്ട് കൊടുക്കും. നിങ്ങൾക്ക് അവർ ചാനൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതിന് ശേഷം നമ്മൾ അൺസബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓരോ സബ്സ്ക്രൈബ് കിട്ടും. അപ്പോൾ സബ്സ്ക്രൈബ് കൂട്ടാൻ നമുക്ക് അതിന് കൂടുതലുണ്ട്. പിന്നെ നമ്മളുടെ സബ്സ്ക്രൈബ് കൂടുന്നതിനനുസരിച്ച് നമ്മളുടെ വീഡിയോ സെർച്ചിങ് ഫസ്റ്റ് എത്താൻ ചാൻസ് ഉണ്ട്. സബ്സ്ക്രൈബ് കൂടുന്നതിനനുസരിച്ചാണ് ഫസ്റ്റ് വരുന്നത്. അപ്പോൾ 1K സബ്സ്ക്രൈബ് എടുത്തിട്ട് വ്യൂസ് ഇല്ലെങ്കിലും നമുക്ക് ഫസ്റ്റ് എത്തിക്കാം. പിന്നെ നമ്മൾ ഇടുന്ന നല്ല നല്ല വീഡിയോസിനാണ് നമുക്ക് വ്യൂസ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങളത് ചെയ്തേക്കണം, നിങ്ങൾക്ക് സബ്സ്ക്രൈബ് കൂട്ടാനുണ്ട്. പിന്നെ വ്യൂസ് കൂട്ടാനുള്ളവരെന്ന് പറയുമ്പോൾ ടാഗിങ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കീവേഡ് ടൂൾ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്, ലിങ്ക് വേണേൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ കീവേഡ് ടൂൾ, പിന്നെ ടാഗ് വ്യൂ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്, ആ ആപ്പൊക്കെ നമുക്ക് യൂസ് ചെയ്യും. അതിൽ കീവേഡ് ടൂൾ എന്ന് പറയുമ്പോൾ ഒരു ആപ്പ് പറയും, നമ്മൾ ഏത് വീഡിയോ ഉണ്ട് ആ വീഡിയോയുടെ ഇത് നമ്മൾ എന്താണ് ആ വീഡിയോയിൽ ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് ആ മനുഷ്യൻ്റെ പേര് അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് അവർ വേറെ യൂട്യൂബേഴ്സ് ഇട്ടുണ്ടായ വീഡിയോസിൻ്റെ പേരാണ് നമ്മൾ വരും. അത് നമ്മളെല്ലാം ഫസ്റ്റ് പതിനാലിന് അഞ്ചോ അഞ്ചെണ്ണം മതി, അല്ലെങ്കിൽ എറേസ് വരും. അപ്പോൾ അഞ്ചെണ്ണം കോപ്പി ചെയ്തിട്ട് നമ്മൾ നമ്മളുടെ ടാക്സിൽ പോയിട്ട് യൂട്യൂബിൽ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് ടാക്സിൽ പോയിട്ട് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ സേവ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ഡെഫിനറ്റ് വീഡിയോ ഫസ്റ്റ് വരും. പിന്നെ എന്ന് പറയുന്നത് ടാക്സ് യു എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പുണ്ട്. ഒരു ആപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഏത് വീഡിയോ ഇടുന്ന ആ വീഡിയോ നമ്മൾ അതിലേക്ക് അതിൻ്റെ പേര് നമ്മൾ അതിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ ആ വീഡിയോസ് ഇട്ടുണ്ടായിരുന്ന യൂട്യൂബേഴ്സ് ഏത് ടാക്സാണ് ചെയ്യുന്നത് ആ ടാക്സ് നമുക്ക് അതിൽ കോപ്പി തരും, നമ്മൾ ടാക്സിൽ കൊടുക്കാം. അപ്പോൾ കുറേ ടാക്സ് തന്നിട്ടുണ്ടെങ്കിൽ കാര്യയിൽ കുറച്ച് ടാക്സ് ഉപയോഗിക്കണം. അപ്പോൾ നിങ്ങൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യൂസ് കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്ന് പറയുന്നത് ക്ഷമ വേണം. നമ്മളുടെ ഒരു 1 മില്യൺ വ്യൂസ് ലഭിച്ച വീഡിയോസ് നമ്മൾ യൂട്യൂബുകളിൽ കുറേ കാണുന്നുണ്ട്. ആ വീഡിയോസിൻ്റെ പ്രത്യേകിച്ച് തന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് 1 മില്യൺ ശതം. അപ്പോൾ പെട്ടെന്ന് വ്യൂസ് അങ്ങനെ കിട്ടുന്നില്ല. ആദ്യം 5 മാസം കഴിഞ്ഞതിന് ശേഷമേ 100K കിടക്കുകയുള്ളൂ. നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ 1 വർഷം കഴിഞ്ഞിട്ട് നമ്മളുടെ യൂട്യൂബ് ചാനൽ യൂട്യൂബിൽ പെർമനൻ്റ് ആയി. അപ്പോൾ നമ്മളുടെ യൂട്യൂബ് ചാനൽ കറക്റ്റായി നമ്മൾ പെട്ടെന്ന് തുടങ്ങിയതല്ല, 1 വർഷം തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിന് വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് ഇനി വ്യൂസ് കിട്ടുകൊണ്ടിരിക്കുക. മറ്റുള്ളവർ ഫോണുകളിലൊക്കെ നമ്മളുടെ യൂട്യൂബ് ചാനൽ സ്പ്രെഡായിരുന്നു. അപ്പോൾ നമുക്കങ്ങനെ വ്യൂസ് ഉണ്ട്. അപ്പോൾ ക്ഷമിച്ചു നിങ്ങൾ നിൽക്കുക. 3 സ്റ്റേഷൻ്റെ കാര്യം നിങ്ങൾ ആദ്യം 2 വർഷം ചിന്തിക്കുകയേ വേണ്ട, അത് നമുക്ക് നേടാൻ സാധിക്കുകയില്ല. പിന്നെ നമുക്കിനി 14 ദിവസം കൊണ്ട് ഒരു 66 സബ്സ്ക്രൈബൊക്കെ ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അതിനുള്ള വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരം ഉണ്ടാവും. ഞാൻ ഇത് പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ധൃതി പിടിച്ച് തന്നെ ഉപകാരം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ നല്ല വീഡിയോസ് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അത് കൂടുതലൊന്നും പറയുന്നില്ല. ഇങ്ങനെ നല്ല വീഡിയോസ് ഇടാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. ഇത് ഗോഡ്സൺ ടെക്സ്. എൻ്റെ ഗോഡ്സൺ സ്പോർട്സ് എന്നുള്ള ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്, അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ലിങ്ക് അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ സ്പോർട്സിൻ്റെ ന്യൂസ് ലഭിക്കും. കൂടുതൽ പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു.